जीवं सात्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्त नमस्तुते तप्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये पाञ्चकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिकं नित्यानन्दमहं सर्वानन्दकरं परं हरिनामकृतं देवम् अवधूतशिरोमणि नमो महावदन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्य नाम्ने गौरतिशे नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निधि नामिने नमस्ते सारस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद हरे कृष्ण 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 हरे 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 राम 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 हरे हरे। गुरुवे गौरचंद्राय राधिकाय दत्तात्रेय कृष्णाय कृष्णभक्ताय तत्भक्ताय नमः। प्रभुपाद की जय, गुरु महाराज की जय, गौर प्रेमानंदी हरे हरे। हरे कृष्ण। स्वर्ण प्रभु जी स्क्रीन കാണാല്ലേ? हरे कृष्ण कृष्ण प्रभु जी स्क्रीन കാണാം प्रभु जी। हरे कृष्ण। थैंक यू बाबा जी। പ്രഥമസ്കന്ധം അധ്യായം 5 ശ്ലോകം 11 വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് 11ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോഗിതാന്യൻ തൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. തഥാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോഗിതാന്യൻ തൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. तत्वागि सर्गो जनदाग विप्लवो यस्मिन् प्रतिश्लोकमबद्धवद्यपि नामान्यनन्दस्य यशोगितानियल् गृणन्ति गायन्ति गृणन्ति साधव. हरे कृष्ण. എല്ലാവർക്കും രണ്ട് പ്രാവശ്യം ചൊല്ലാം. हरे कृष्ण. ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय. तत्वागि सर्गो जनदाग विप्लवो यस्मिन् प्रतिश्लोकमबद्धवद्यपि नामान्यनन्दस्य यशोगितानियल् गृह्णन्ति गायन्ति गृणन्ति साधव. ഒന്നുകൂടി ചൊല്ലാം. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദ്യസ്യ യശോഗിതാനിയൽ
Drunandi gayanti grinandi sadava. Shrunandi gayanti grinandi sadava. Hare Krishna. Hare Krishna. Hare Krishna. ചൊല്ലിക്കൊള്ളൂ. ആരൊക്കെയാണ് ചൊല്ലുന്നത്? മിനി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്രാപി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദ്യസ്യ യശോവിധാനയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. Hare Krishna Prabhuji. ചൊല്ലിക്കൊള്ളൂ. Om Bhagavate Vasudevaya. Tadvakvisargo janadaka viplavo yasmin pradislokamabhattavatyaphi namanyanandasya yashongitani yal srinandi gayanti grinandi sathavaha. Hare Krishna. ഹരേ കൃഷ്ണ. മല്ലിക മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി രാമായണസ്യ യശോന്തിതാനി ഗൃഹന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജ വിജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്തേ യശോംഹിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃഹന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയനാണ് മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോംഗിതാനി യൽ ഗൃണന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ. ഭാരതീയമ്മ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്ഭാഗവിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യസന്ദസ്യ യശോംഗിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സാവിത്രി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോംഗിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോംഗിതാനി യൽ ഗൃണന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാഗ്വിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോംഗിതാനി യൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ.
ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർഗോദാഗ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബന്ധവദ്യപി നാമാന്യനന്ദേശോങ്കിദാനിയൽ ഗൃണ്ണന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വിസർഗോ ജനതാക വിപ്ലവോ ബദ്ധവത്യപി നാമാന്യനന്ദസ്യ യശോംഗിതാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗണന്തി സാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സതിദേവി മാതാജി ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ബിന്ദു ഭവനം മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാഗി സർഗോ ജനതാഹ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യന്ത്യസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാംഗിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. തദ്വാഗി സർഗോ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല എം മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലം മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രമണി മാതാജി. രമണി മാതാജി ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നമഃ. തദ്വാഗി സർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവദ്യപി നാമാന്യനന്ദസ്യ യശോംഗിദാനിയൽ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
शोभा प्रदीप माता जी, हरे कृष्णा। हरे कृष्ण प्रभु जी। चलिए। ओम नमो भगवते वासुदेवाय। तत्त्वागिसर्गो जनताग विप्लवो यस्मिन् प्रतिश्लोकमप्तवद्यपि नामान्यनन्दस्य यशोगिदानियल् शृण्वन्ति गायन्ति गृह्णन्ति साधवा। हरे कृष्णा प्रभु जी। हरे कृष्ण। ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകത്തിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. ഈ അധ്യായത്തിലെ വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ് ഈ 11ാമത്തെ ശ്ലോകം. തൽ അത് വാക് പദ കോശം വിസർഗ സൃഷ്ടി ജനത സാമാന്യ ജനങ്ങൾ അക പാപങ്ങൾ വിപ്ലവ വിപ്ലവപരമായ മാറ്റം വരുത്തുക യസ്മിൻ ഏതിൽ പ്രതിശ്ലോകം ഓരോ പദ്യശകലത്തിലും അബദ്ധവതി അനീതമായി രചിക്കപ്പെട്ടു അപി അങ്ങനെ ആയിരുന്നാലും നാമാനി അതീന്ദ്രിയ നാമങ്ങൾ തുടങ്ങിയവ അനന്തസ്യ അനന്ത ഭഗവാന്റെ യശഃ യശസ് അങ്കിതാനി വിശദമായി വർണ്ണിക്കുക യൽ എന്ത് ദൃണ്വന്തി ദ്രവിക്കുക ഗായന്തി ആലപിക്കുക ഗൃണന്തി സ്വീകരിക്കുക സാധവഃ നിഷ്കാപട്യക്കാരായ പരിശുദ്ധ വ്യക്തികൾ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. അനന്ത പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രവുമല്ല, ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അതിന്റെ ഭാവാർത്ഥം നോക്കാം. വലിയ ഭാവാർത്ഥമാണ്. 2-3 പേരായിട്ട് വായിച്ചോളൂ. ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ കി ജയ്. സ്വർണ്ണപ്രഭ മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ. അത്യന്തം മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകന്മാരുടെ യോഗ്യതയാകുന്നു. വിവേകമതികൾ വിഷസംഭരണിയിൽ നിന്ന് അമൃതത്തെ വീണ്ടെടുക്കുകയും അശുദ്ധമായ സ്ഥലത്തു നിന്നും ശേഖരിച്ച കാഞ്ചനത്തെ അംഗീകരിക്കുകയും അപ്രസിദ്ധമായ കുടുംബത്തിൽ നിന്നുള്ള സദ്ഗുണ സമ്പന്നരും യോഗ്യരുമായവരെ പത്നിയായി സ്വീകരിക്കുകയും തൊട്ടുകൂടാത്തവയും തീണ്ടിക്കൂടാത്തവയുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ അഥവാ വ്യക്തിയിൽ നിന്നും ഉചിതങ്ങളായ ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് തറപ്പിച്ച് പ്രസ്താവിക്കപ്പെടുന്നു. സർവ്വ ഇടങ്ങളിലുമുള്ള സകലമാന ജനങ്ങൾക്കുമുള്ള നീതിശാസ്ത്രപരമായ ചില നിർദ്ദേശങ്ങളാണിവ. ഇതിന് അപവാദമായി ഒന്നും തന്നെ ഇല്ല. എന്നാൽ ഒരു ദിവ്യൻ സാമാന്യ വ്യക്തിയുടെ തലത്തിൽ നിന്നും അത്യന്തം ഉന്നത തലത്തിലാകുന്നു. പരമഭഗവാന്റെ ദിവ്യമായ നാമങ്ങളെയും കീർത്തികളെയും വ്യാപിപ്പിക്കുന്നതിനാൽ അദ്ദേഹം പരമദിവ്യോത്മ പുരുഷനായ അത്യുന്നത ഭഗവാനെ മാഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാലീനമായിരിക്കുന്നു. അപ്രകാരം ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാകുന്നു. അനന്തരം അതീന്ദ്രിയ സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ളവ പ്രചരിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികൾ സുബുദ്ധിയുള്ളവരായി തീരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഈ സവിശേഷ പദ്യശകലത്തിന്റെ ഈ പ്രത്യേക വ്യാഖ്യാനം തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധി ഉണ്ടായി. സൈനിക മനോഭാവ ആവേശത്തോടെ നമ്മുടെ അയൽമിത്രമായ ചൈന ഭാരതത്തെ ആക്രമിച്ചു. രാഷ്ട്രീയ മേഖലയിൽ നമുക്ക് പ്രായോഗികമായി യാതൊരു താല്പര്യവുമില്ല എങ്കിലും പണ്ടും ഭാരതവും ചൈനയും നിലനിന്നിരുന്നുവെങ്കിലും ഇരു രാജ്യങ്ങളും നൂറ്റാണ്ടുകളായി യാതൊരു വിദ്വേഷവും കൂടാതെ സമാധാനപരമായി കഴിഞ്ഞു പോന്നിരുന്നു.
അതിന്റെ മുഖ്യ കാരണം എന്തെന്നാൽ ആ കാലഘട്ടങ്ങളിൽ അവർ ഈശ്വര അവബോധമുള്ള അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്നു. ഓരോ രാജ്യവും അഖില ഭുവനത്തിങ്കലും ഈശ്വര ഭയമുള്ളവരും ശുദ്ധ ഹൃദയരും സൗമ്യ ജീവിതം നയിക്കുന്നവരുമായിരുന്നു. മാത്രവുമല്ല, രാഷ്ട്രീയ നയം എന്ന ആശയം തന്നെ ഇല്ലായിരുന്നു. ജനവാസ യോഗ്യമല്ലാത്ത ആ ഭൂമിക്ക് വേണ്ടി ഇരു രാജ്യങ്ങളും ഇന്ത്യയും ചൈനയും തമ്മിൽ ശണ്ഠ കൂടേണ്ട യാതൊരു കാരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുമ്പ് പ്രസ്താവിച്ച കലിയുഗ പ്രഭാവത്താൽ അല്പമാത്രമായ പ്രകോപനത്താൽ സദാ കലഹത്തിന് അവസരമുണ്ടാകുന്നു. എന്നാൽ ഈ യുഗത്തിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ പരമപുരുഷനായ പരമഭഗവാന്റെ നാമത്തെയും യശസ്സിനെയും പ്രകീർത്തിക്കുന്നത് നിർത്തലാക്കാൻ ഒരു വിഭാഗം ജനങ്ങളുടെ ക്രമനിബദ്ധമായ പ്രചാരണ സമിതി തന്നെ ഉണ്ട്. ആകയാൽ അഖില ഭുവനവും ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ പ്രസരിപ്പിക്കേണ്ടത് ഒരു മഹത്തായ ആവശ്യം തന്നെയാണ്. ഗൃഹണീയമായ സമാധാനം ലോകത്തിൽ നിലവിൽ വരുത്താനും സർവ പരമശ്രേഷ്ഠമായ നന്മ പ്രചരിപ്പിക്കാനുമായി ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശങ്ങളെ ലോകം മുഴുവൻ വിസ്തരിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കർത്തവ്യമാകുന്നു. ഈ ഉത്തരവാദിത്വ കർമ്മം തിരസ്കരിച്ചുകൊണ്ട് കർത്തവ്യം നിർവഹിക്കുന്നതിൽ ഭാരതം പരാജയപ്പെടുകയാൽ ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായിരിക്കുകയും വളരെയധികം കലഹങ്ങൾ ഉണ്ടാകുകയും അപ്രകാരം നിരവധി വിപത്തുക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഭൂലോകത്തിലെ പ്രമുഖ വ്യക്തികളാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കപ്പെടുന്ന പക്ഷം നിശ്ചയമായും തദനുസരണമായ ഹൃദയ പരിണാമം സംഭവിക്കുകയും അനന്തരം സ്വാഭാവികമായി തന്നെ സാധാരണ ജനങ്ങൾ അവയെ അനുവർത്തിക്കുകയും ചെയ്യുന്നു. സാമാന്യ ജനങ്ങൾ അധികപക്ഷവും ആധുനിക ജനനേതാക്കളുടെ കയ്യിലെ ഉപകരണങ്ങളാണ്. ആകയാൽ നേതാക്കളുടെ ഹൃദയത്തിൽ മാത്രം പരിവർത്തനം സംഭവിച്ചാൽ നിശ്ചയമായും വിശ്വ അന്തരീക്ഷത്തിൽ സമൂല മാറ്റം സംഭവിക്കും. സാമാന്യ ജനങ്ങളിലെ ഈശ്വര അവബോധത്തെ പുനരുദ്ധീകരിക്കുകയും അപ്രകാരം നിരവധി പ്രയാസങ്ങളാൽ പരിസേവിതമായ വിശ്വ അന്തരീക്ഷത്തെ പുനരാത്മീയമാക്കുകയും ചെയ്യുന്ന അതീന്ദ്രിയ സന്ദേശങ്ങളെ വഹിക്കുന്ന ആ മഹത് സാഹിത്യത്തെ അവതരിപ്പിക്കാനുള്ള നമ്മുടെ സത്യസന്ധവും യഥാർത്ഥവുമായ ഉദ്യമമാണിത്. വിദേശ ഭാഷയിൽ ഈ വിഷയത്തെ അവതരിപ്പിച്ചിരിക്കുന്നതിൽ നിശ്ചയമായും അപര്യാപ്തങ്ങളുണ്ടെന്ന് മാത്രമല്ല, ഉചിതമായി അവതരിപ്പിക്കുന്നതിനുള്ള നമ്മുടെ ആത്മാർത്ഥമായ ഉദ്യമത്തിൽ നിരവധി സാഹിത്യ സംബന്ധ വൈരുദ്ധ്യങ്ങളും ഉണ്ട്. അങ്ങനെ നിരവധി തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും ഇതിനുണ്ടെങ്കിൽ തന്നെയും ശ്രദ്ധാവിഷയത്തിന്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിലെടുത്ത് ഇത് സർവശക്തനായ ഭഗവാനെ മാഹാത്മ്യപ്പെടുത്തുന്നതിനുള്ള ആത്മാർത്ഥമായ ഉദ്യമമാകയാൽ സമൂഹ നേതാക്കൾ നിരവധി വൈകല്യങ്ങളുള്ള ഈ ആത്മാർത്ഥ യജ്ഞത്തെ യഥാർത്ഥമായ പ്രാധാന്യവും പ്രാമുഖ്യവും നൽകി പ്രശാന്തമായി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യുകയും വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയുകയും അഗ്നിബാധയാൽ പരിഭ്രാന്തരായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉടനടി മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നു. ഇത് ആത്മീയ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രായോഗിക ശാസ്ത്രമാകയാൽ ഭാഷയിലല്ല അർത്ഥപ്രാപ്തിയിലാവണം താല്പര്യം. ഭുവനത്തിലെ ജനങ്ങൾ ഈ മഹാസാഹിത്യത്തിന്റെ പ്രതിവിധികളെ ഗ്രഹിച്ചാൽ തീർച്ചയായും കൃതാർത്ഥരാകും. അടുത്ത പാരഗ്രാഫ് വായിക്കുന്നു. വേറെ ആരോ കൈ ഉയർത്തിയിട്ടുണ്ട് മാതാജി, അവര് വായിച്ചോട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ. സർവസാമാന്യ ജനങ്ങളുടെയും അസഖ്യം ഭൗതിക പ്രവർത്തനങ്ങളാൽ ഭുവനം സമ്പൂർണമാകയാൽ അല്പമാത്ര പ്രകോപനത്താൽ ഒരു വ്യക്തി അഥവാ ഒരു രാഷ്ട്രം മറ്റൊരു വ്യക്തിയെ അഥവാ രാഷ്ട്രത്തെ ആക്രമിക്കുന്നതിൽ യാതൊരു അതിശയവുമില്ല. കലിയുഗത്തിന്റെ നിയമമാണിത്. നേരത്തെ എല്ലാവിധ അഴിമതികളാലും ദുഷിച്ചിരിക്കുന്നു. ഇന്ദ്രിയ സംതൃപ്തിക്ക് ഉതകുന്ന ഭൗതിക ആശയങ്ങളാൽ സമ്പൂർണമായ നിരവധി അനാവശ്യ സാഹിത്യങ്ങൾ ഇവിടെയുണ്ട്. അശ്ലീലവും ആഭാസകരവുമായ സാഹിത്യങ്ങളെ കണ്ടെത്താനും നിയന്ത്രിക്കാനും നിരോധിക്കാനും സംസ്ഥാനങ്ങളാൽ നിയുക്തനായ സംഘങ്ങൾ നിരവധി രാജ്യങ്ങളിലുണ്ട്. കാണാൻ പറ്റുന്നില്ല. രാജ്യങ്ങളിലുണ്ട്. സർക്കാരിനോ ഉത്തരവാദിത്വമുള്ള പൊതുജനങ്ങൾക്കോ അവിധ അശ്ലീല സാഹിത്യങ്ങൾ ആവശ്യമില്ല. എന്നിരുന്നാലും ജനങ്ങൾ അവ വായിക്കാൻ ആഗ്രഹിക്കുന്നു. അതൊരു പ്രകൃതി അനുസരണമായ വാസനയാണ്. അവരുടെ മനസ്സ് ദുഷിച്ചതാകയാൽ
അവർ അത്തരം അശ്ലീല സാഹിത്യങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരം പരിതസ്ഥിതി ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നു എന്ന് മാത്രമല്ല, ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിനു ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും സ്ക്രീൻ നീക്കാവോ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു. ആരംഭത്തിൽ അവർക്ക് ഇത് ഇഷ്ടപ്പെടുകയില്ല. എന്തെന്നാൽ മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധി കൽപ്പിക്കേണ്ടതാണെന്ന് മഞ്ഞപ്പിത്തം ബാധിച്ച ഒരാൾക്ക് കൽക്കണ്ടത്തോട് വൈമനസ്യം ഉണ്ടാകുന്നു. സോറി പ്രഭുജി. എന്നാൽ മഞ്ഞപ്പിത്തത്തിന് ഉത്തമ പ്രതിവിധി കൽക്കണ്ടമാണെന്ന് നാം അറിയണം. അതുപോലെ മഞ്ഞപ്പിത്തം സദൃശ്യമായ ഇന്ദ്രിയ പുരാണ അവസ്ഥയ്ക്ക് കൽക്കണ്ടം പോലെ പ്രവർത്തിക്കുന്ന ഭഗവത്ഗീത ഭാഗവത പാരായണത്തെ പ്രചാരത്തിലാക്കാൻ ക്രമനിമിത്തമായ പ്രചാരണ സംഘങ്ങൾ ഉണ്ടാകാൻ അനുവദിക്കണം. എപ്പോൾ ജനങ്ങൾക്ക് ഈ സാഹിത്യത്തോട് അഭിരുചി ഉണ്ടാകുന്നുവോ അപ്പോൾ സമൂഹത്തിൽ വിഷം വിളമ്പുന്ന മറ്റ് സാഹിത്യങ്ങൾ താനെ ഇല്ലാതെയാകും. ഹരേ കൃഷ്ണ പ്രഭുജി. വായിക്കട്ടെ. ആകയാൽ ശ്രീ നാരദനാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതത്തെ തങ്ങളുടെ അവതരണ രീതിയിലെ ന്യൂനതകൾ കണക്കാക്കാതെ മാനവ സമൂഹത്തിലെ ഏവരും സ്വാഗതം ചെയ്യണം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീലപ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. വളരെ വിശദമായിട്ടുള്ള പർപ്പെട്ടാണ് അല്ലെ. നമുക്ക് ശ്രീമദ് ഭാഗവതത്തിനെ പറ്റിയിട്ട് യാതൊരു ഡൗട്ടും ഉണ്ടാവേണ്ട ആവശ്യമില്ല. പ്രഭുപാദര് വളരെ വിശദമായിട്ട് ഇവിടെ പറയുന്നു. ശ്രീമദ് ഭാഗവതം അതിൽ എന്ത് അബദ്ധങ്ങൾ ഉണ്ടെന്ന് വെച്ചാലും അത് അത്രയും മഹത്തരമാണ്. എന്താണ് അത്? ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് അല്ലെ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഈ അധ്യായത്തിലെ തന്നെ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേ നഷ്ടാപ്രായോഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠി മുഖം കരോതി വാചാലം പങ്കും ലങ്കായതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് की जय. गुरु महाराज की जय. गंधराज श्रीमद् भागवतम की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. അപ്പൊ എത്ര ആൾക്കാരുടെ കയ്യിലുണ്ട് ഇസ്കോണിന്റെ ശ്രീമദ് ഭാഗവതവും പ്രഭുപാദരുടെ വിവർത്തനം ഭാവാർത്ഥമുള്ള? കൈയ്യർത്താവും. ഓക്കെ. സാവിത്രി മാതാജിയുടെ അടുത്തുണ്ട്, സുവർണപ്രഭ മാതാജിയുടെ അടുത്തുണ്ട്. വേറെ കൃഷ്ണകുമാർ പ്രഭുവിന്റെ അടുത്തുണ്ട്, മല്ലിക മാതാജിയുടെ അടുത്തുണ്ട്. ഓക്കെ, കുറെ ആൾക്കാരുടെ അടുത്തുണ്ട് അല്ലെ. അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട. വേറെ ആരെങ്കിലും ഇത്രയും ഈ ഭാവാർത്ഥം ഒന്നും എവിടെയും വിശദീകരിച്ചിട്ടുണ്ടോ? ശ്ലോകം അതിന്റെ പദാനുപദാർത്ഥം ചില ഗ്രന്ഥങ്ങളിൽ മാത്രം അതിന്റെ കുറച്ച് വിവർത്തനം മാത്രം ഉണ്ടാവും അല്ലെ. എന്നാൽ പ്രഭുപാദരെ ഈ ശ്ലോകം എന്താണ് ഉദ്ദേശിച്ചത് അത് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു അല്ലെ. കുറെ അതുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാനായിട്ട് കുറെ ഉദാഹരണങ്ങൾ തന്നെ പറയുന്നു അല്ലെ. അപ്പോ ഈ ശ്ലോകത്തിനെ കുറിച്ചിട്ട് ശ്രീമദ് ഭാഗവതത്തിന്റെ അവതാരിക ആമുഖത്തിൽ നിങ്ങൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ ശ്ലോകം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആമുഖത്തില് പ്രഭുപാദരി ഈ ഗ്രന്ഥം സമർപ്പിക്കുമ്പോൾ പ്രഭുപാദരി പറയുന്നു, ഇവിടെ പറയുന്നു, ദശമസ്കന്ധം പൂർവ്വ നവസ്കന്ധങ്ങളിൽ നിന്ന് തികച്ചും വിഭിന്നമാണ്. ദശമസ്കന്ധത്തിൽ പരമദിവ്യത്വം പുരുഷനായ ശ്രീ കൃഷ്ണ ഭഗവാന്റെ അതീന്ദ്രിയും സർവാതിശയായും ആത്മജ്ഞാനപരവുമായ ലീലകളെ മനോജ്ഞ ഗംഭീരമായും സ്പഷ്ടമായും പ്രതിപാദിച്ചിരിക്കുന്നു. ആദ്യ നവസ്കന്ധങ്ങളും അഭ്യസിക്കാത്ത ഒരാൾക്ക് ദശമസ്കന്ധം പൂർണ്ണമായി ഉൾക്കൊള്ളുക അസാധ്യമാണ്. ഈ മഹത് ഗ്രന്ഥം തികച്ചും സ്വച്ഛന്തമായ ദ്വാദശ സ്കന്ധങ്ങളാൽ സമ്പൂർണ്ണമാണ് എന്നുവരികിലും ഓരോ സ്കന്ധങ്ങളായി ക്രമാനുഗതമായി പഠിച്ചു ഗ്രഹിക്കുന്നതാണ് ഏവർക്കും അഭികാമ്യം.
അപ്പോ ഇതിന്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതേക്കുറിച്ച് പ്രഭുപാദർ ഇവിടെ പറയുന്നു. ശ്രീമദ് ഭാഗവതം അവതരിപ്പിച്ചതിലുള്ള എന്റെ ചപലതയെ ഞാൻ അംഗീകരിക്കുന്നുണ്ടെങ്കിലും താഴെ പ്രസ്താവിച്ചിരിക്കുന്ന ശ്രീമദ് ഭാഗവത ശ്ലോകത്തിന്റെ പ്രഭാവശക്തിയാൽ സാമൂഹിക നായകന്മാരും ചിന്തകന്മാരും ഈ ഗ്രന്ഥത്തെ ഉത്സാഹപൂർവം വരവേൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രഭുപാദരെ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഥമ സ്കന്ധത്തിന്റെ ആമുഖത്തില് പറഞ്ഞിരിക്കുന്നു, ഇതില് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തന്നെ എന്താണ് ആ ഭഗവാനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും വരവേൽക്കുമെന്ന് പറയുന്നു. അപ്പൊ ഈ ശ്ലോകം അതിന്റെ ആമുഖത്തിലായിട്ട് കൊടുത്തിരിക്കുന്നു. തത്വാഗിസർഗോ ജനതാക വിപ്ലവോ യസ്മിൻ പ്രതി ശ്ലോകമബദ്ധവത്യപി നാമാനന്ദസ്യ യശോങ്കിതാനിയ തൃണന്തി ഗായന്തി ഗൃണന്തി സാധവ. പ്രഭുപാദൻ എന്നിട്ട് പറയുന്നു, മറ്റൊരു തരത്തിൽ പറയുകയാണെങ്കിൽ സീമാതീതനായ പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയും സർവാതിശായിയും ആത്മജ്ഞാനപരവുമായ മഹാത്മ്യങ്ങൾ ഉൾക്കൊള്ളുന്ന നാമരൂപ ലീലകളാൽ സമ്പൂർണമായ ആ വിജ്ഞാന സാഹിത്യം ഈശ്വരരഹിതമായ ഭഗവത് ഭക്തിയില്ലാത്ത വഴിപിഴച്ച ജീവിതത്തിൽ പരിവർത്തനം വരുത്തുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു അതീന്ദ്രിയ ആത്മീയ സൃഷ്ടിയാണ് അവിധമുള്ള ആത്മജ്ഞാനപരമായ സാഹിത്യം. ചിട്ട അനുസൃതമല്ലാതെ രചിക്കപ്പെട്ടവയാണെങ്കിൽ കൂടിയും അങ്ങേയറ്റം സത്യസന്ധരും ആത്മശുദ്ധി കൈവരിച്ചവരുമായ മഹത്തുക്കൾ ശ്രവിക്കുകയും കീർത്തിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഓം തത്സ AC ഭക്തിവേദാന്ത സ്വാമി. അപ്പൊ അതിന്റെ ആമുഖത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാല് കാണാൻ സാധിക്കും. 11-ാമത്തെ പേജിൽ 11-12 പേജിലായിട്ട് ആമുഖത്തിൽ പ്രഥമ സ്കന്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രഭുപാദരി ഈ ശ്ലോകം കോട്ട് ചെയ്തിട്ട് പറഞ്ഞിരിക്കുന്നു. എന്തെങ്കിലും അബദ്ധങ്ങൾ, എന്തെങ്കിലും ചപലത ഉണ്ടെങ്കിൽ തന്നെ അത് ഭഗവാനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളായതുകൊണ്ട് അത് ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് അല്ലെ അതിന്റെ പ്രഭാവത്തില് ഇതെല്ലാവരും അംഗീകരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് പ്രഭുപാദരി ഇവിടെ പറയുന്നു. അനേകം ഭാഷകളിൽ പ്രഭുപാദരി ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട് അല്ലെ. ചിലപ്പോഴൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ശിഷ്യന്മാരൊക്കെ ആയിരിക്കും അല്ലെ. എന്തെങ്കിലും അഥവാ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും ഇതിനെ ബാധിക്കില്ല. എന്താണ് അത് ഭഗവാൻ പ്രത്യക്ഷ കൃഷ്ണൻ തന്നെയാണ് അല്ലെ. ശ്രീമദ് ഭാഗവതം നമ്മൾ പറഞ്ഞു ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ട് ഓരോ സ്കന്ധങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ മുന്നേയുള്ള ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തു അല്ലെ. ഇനി അഥവാ ഭാഗവതത്തിലെ ഓരോ ശ്ലോകങ്ങളും അത് നമുക്ക് അതിന്റെ മീറ്റർ ഒന്നും പാടാൻ അറിയില്ല, അതിന്റെ അല്ലെ വേറെ ഇതിലാവും അതിന്റെ ഛന്ദസ് അങ്ങനെ അതൊന്നും അറിയില്ലെങ്കിലും നമ്മൾ വെറുതെ ഉച്ചരിച്ചാൽ തന്നെ അത് നമ്മുടെ ഉള്ളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും അല്ലെ. എന്നാലേ കലിയുഗത്തില് കലിയുഗത്തിലെ ജനങ്ങൾ അല്ലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു നേരത്തെ പ്രഭുപാദരി ആ സമകാലികമായിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ച് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ചൈനയുമായിട്ടൊക്കെ ആ യുദ്ധമുണ്ടായത്. അപ്പൊ പറയുന്നു പഴയ കാലത്തൊക്കെ എല്ലാവരും സത്വഗുണത്തിലുള്ളവരാണ് അല്ലെ. അവരൊന്നും അങ്ങനെ ഈശ്വര ചിന്തയുള്ളവരായിരുന്നു. എന്നാൽ ഈ കലിയുഗത്തിലെ ജനങ്ങളൊക്കെ അത് ഇല്ലാത്തവരാണ് അല്ലെ. അതുകൊണ്ടാണ് രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ അല്ലെ, കുടുംബത്തിലെ പ്രശ്നങ്ങൾ, എല്ലായിടത്തും പ്രശ്നങ്ങൾ അല്ലെ. അപ്പൊ ഇവിടെ എന്താണ് ആ ഭരണാധികാരികളെ കുറിച്ച് പറയുന്നത് എന്താണ്, അവരൊക്കെ ജനങ്ങൾക്ക് വേണ്ടുന്ന നല്ല കാര്യങ്ങളെ കുറിച്ച് അവർ പറയുന്നില്ല അല്ലെ. അവരൊക്കെ ജനങ്ങൾ ഇങ്ങനെ തമോ ഗുണത്തിലായി കഴിഞ്ഞാല് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും അല്ലെ. ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ ഭാരതം അത്രയും ആ സംസ്കാര സമ്പന്നമായിരുന്നു അല്ലെ. അപ്പൊ വിദേശത്ത് നിന്ന് വിദേശികളൊക്കെ വന്നപ്പോഴേ ഇവിടെ അവർക്ക് യാതൊന്നും ചെയ്യാൻ പറ്റിയില്ല. അത്രയും സനാതന ധർമ്മം പാലിച്ച് എല്ലാവരും ജീവിച്ചിരുന്നവരാ. അപ്പൊ അവരെയാണ് പതുക്കെ അവര് ഇംഗ്ലീഷുകാരുടെ ആ കൾച്ചറൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നത് അല്ലെ. നമ്മൾ അത് ഫോളോ ചെയ്യാൻ തുടങ്ങിയ വിദേശ മദ്യങ്ങള് അല്ലെ, ചായ, കാപ്പി, അതൊക്കെ അവര് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാ. നമുക്ക് ഇന്ന് കാണാം, ഇതൊന്നും ആർക്കും ഒഴിവാക്കാൻ പറ്റുന്നില്ല അല്ലെ. അതുകൊണ്ട് തന്നെയാണ് സമൂഹം ഇങ്ങനെ അധപ്പതിച്ചു പോകുന്നത് അല്ലെ. യുവാക്കളും മറ്റുള്ളവരൊക്കെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെട്ടിട്ട് അങ്ങനെ കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്നു അല്ലെ. അപ്പൊ പ്രഭുപാദരെ ഇത് കാണിച്ചു തന്നു. എന്താണ് ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രഭാവം അല്ലെ. നമ്മൾ ഇവിടെ പറയും വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയക്കാർ മറ്റുള്ളവരൊക്കെ ഒരു മാറ്റങ്ങൾ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കില്ല അല്ലെ. നമുക്ക് കാണാൻ പറ്റും ജനങ്ങളൊക്കെ വീണ്ടും വീണ്ടും അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. എന്നാൽ പ്രഭുപാദരെ ഇവിടെ പറയുന്നു, പ്രഭുപാദരല്ല ഇവിടെ നാരദ മുനി തന്നെ പറയുന്നു എന്താണ് ഈ സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി അല്ലെ. ഈ ശ്രീമദ് ഭാഗവതം എല്ലായിടത്തും വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചിട്ടുണ്ട്. പ്രഭുപാദർ തന്നെ അത് തെളിയിച്ചിട്ടുണ്ട്. പ്രഭുപാദരെ ഇവിടുന്ന് ശ്രീമദ് ഭാഗവതത്തിന്റെ 3 സ്കന്ധങ്ങൾ എടുത്തിട്ടാണ്
വിദേശത്തേക്ക് പോയിട്ടുള്ളത്. പ്രഭുപാദർ പറഞ്ഞു എനിക്ക് ശ്രീമദ് ഭാഗവതം കൊണ്ട് പോവാതെ ഞാൻ എന്തെന്ന് ചെയ്യാനാണെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ശ്രീമദ് ഭാഗവതം പ്രഭുപാദർ കൊണ്ടുപോയി. പ്രഭുപാദരോട് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞു ഞാൻ ശ്രീമദ് ഭാഗവതത്തിനെ അനുഗമിക്കുന്ന, അതിനെ പിന്തുടരുന്നതാണ്, അതിന് സഹായിയായിട്ട് പോകുന്നതാണെന്ന് പറഞ്ഞു. ഞാൻ അമേരിക്കയിൽ പോകുന്നതല്ല. അപ്പൊ ശ്രീമദ് ഭാഗവതം അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ കൊണ്ട് വിദേശത്തേക്കൊക്കെ പ്രഭുപാദർ പോയിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അവരുടെ ഉള്ളിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റി. നമ്മൾ പഠിച്ച ഹിപ്പികളൊക്കെ അങ്ങനെ കുത്തഴിഞ്ഞ് ജീവിതം നയിക്കുന്ന അവരെയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റി. വേറെ ആർക്കും സാധിച്ചിട്ടില്ല അല്ലെ. എത്രയോ ആൾക്കാർ ഇതിന്റെ മുന്നേ ഒക്കെ പോയിട്ടുണ്ട്. എന്നാലേ അവർക്കൊന്നും അവരെയൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അത്രയും ആ പരിശുദ്ധ ആത്മാവാണ് അല്ലെ. അത്രയും ഭഗവാന്റെ പ്രിയപ്പെട്ട ഭക്തനാണ് അല്ലെ. അതുകൊണ്ട് തന്നെ പ്രഭുപാദർക്ക് അവരെയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിച്ചു അല്ലെ. ഏറ്റവും വലിയ രാഷ്ട്രങ്ങൾ ഇവിടെ ചൈനയെ കുറിച്ച് പറയുന്നത് അല്ലെ. ചൈനയിലൊക്കെ അനേകം ഡിവോട്ടീസ് ഉണ്ട്. കൃഷ്ണാബോധത്തിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് അനേകം ഭക്തന്മാരും അനേക ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. റഷ്യയിലൊക്കെ അനേകം ക്ഷേത്രങ്ങളും അനേകം ഭക്തന്മാരൊക്കെ ഉണ്ട്. അപ്പൊ പ്രഭുപാദര് റഷ്യയിൽ പോയിട്ട് ഒരു വ്യക്തിയോടാണ് ശ്രീമദ് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുള്ളത് 3 മണിക്കൂർ. പിന്നീട് ആ വ്യക്തിയാണ് പിന്നീട് പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുകയും പിന്നീട് അവിടെയൊക്കെ കൃഷ്ണാബോധം പ്രചരിപ്പിക്കുകയൊക്കെ ഉണ്ട്. ഇനി നമുക്ക് മായാപ്പൂരിലും വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും അനേകം ഭക്തന്മാർ, ബ്രഹ്മചാരി ഭക്തന്മാരൊക്കെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിനായിട്ട് ജീവിതം മാറ്റി വെച്ചിട്ടുള്ള അനേകം ഭക്തന്മാരെ കാണാൻ സാധിക്കും റഷ്യയിൽ നിന്നൊക്കെയുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നു, വിവർത്തനത്തിൽ പറയുന്നു അല്ലെ, ഭഗവാനെ സംബന്ധിക്കുന്നതാണ് ഈ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത്. അനന്ത പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. നവീനം എന്ന് പറഞ്ഞാൽ പുതിയത് അല്ലെ. ശ്രീമദ് ഭാഗവതം അമലം പുരാണം എന്ന് പറഞ്ഞാൽ അത് പഴയതുമാണ്. ശ്രീമദ് ഭാഗവതം ചതുർശ്ലോകി ഭാഗവതമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ചതുർശ്ലോകി ഭാഗവതം അല്ലെ. അത് അത്രയും പുരാണമാണ് അല്ലെ. അപ്പൊ ഇപ്പോഴ് വ്യാസദേവൻ നമുക്ക് വീണ്ടും തന്നിട്ടുണ്ടത് അത് നവീനം. എന്നാലും അത് പഴയത് അതുപോലെ തന്നെയാണ് അല്ലെ. അതെല്ലാം അതിന്റെ സത്തൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്കൊക്കെ മനസ്സിലാകുന്ന രീതിയിൽ അത് പൂർണ്ണമായിട്ട് വിശദീകരിച്ചിട്ട് തന്നിരിക്കും അല്ലെ. അപ്പൊ ആ ചതുർശ്ലോകി ഭാഗവതം നമ്മൾ ഇനി 3-ാമത്തെ സ്കന്ധത്തിലാണെന്ന് തോന്നുന്നു. 3-ാമത്തെ സ്കന്ധത്തിൽ നമ്മൾ പഠിക്കുന്ന 4 ശ്ലോകങ്ങളിലൂടെ ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഇത് ഭഗവാനെ സംബന്ധിക്കുന്നതാണ് അല്ലെ. ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ അല്ലെ. ഇതൊക്കെ എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? നമ്മുടെ ഭൗതികമായിട്ടുള്ള അറിവ് വെച്ചിട്ടോ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ടോ ഒന്നും സാധിക്കില്ല അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതാ ശ്രീകൃഷ്ണ നാമാദി നാമവേദ്ഗ്രാഹിമിന്ദ്രിയ സേവൻ ജിഹ്വാദി സ്വയമേവ സ്ഫുരത്തി അല്ലെ. ഭഗവാന്റെ ഭക്തിത സേവനത്തിൽ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. അല്ലാതെ നമ്മുടെ ഭൗതികമായിട്ടുള്ള അറിവ് വെച്ചിട്ടോ നമ്മുടെ ഭൗതികമായിട്ടുള്ള കഴിവ് വെച്ചിട്ടോ ഒന്നും ഭഗവാന്റെ നാമം, രൂപം, യശസ്, ലീലകൾ ഇവയെക്കുറിച്ചൊന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ ഇതൊക്കെയാണ് വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത് അല്ലെ. ഭക്തന്മാർക്ക് അപ്പോ ശ്രീമദ് ഭാഗവതം അത്രയും പ്രിയപ്പെട്ടതാണ്. അതാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് അല്ലെ. കാക്കകളെ കുറിച്ചും അരയന്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലേ. കാക്കകൾ മാലിന്യമുള്ളിടത്തുണ്ടാവും. അതുപോലെ തന്നെ ഇവിടെ ഈ ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർ അവർ ഇതിനെയൊന്നും ഈ ഗ്രന്ഥങ്ങളൊന്നും വായിക്കാനോ അതിനെ ബഹുമാനിക്കാനോ ഒന്നും നിൽക്കുന്നില്ല അല്ലെ. ഇവിടെ പറഞ്ഞു ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തിയില്ലാത്ത പ്രാണങ്ങൾ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായി നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എന്തെങ്കിലും ചെറിയ അപൂർണത ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അബദ്ധങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും ബാധിക്കില്ല. അത് ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ ചർച്ച ചെയ്തിട്ടുള്ളത് അല്ലെ. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഉത്തമ ശ്ലോക ജനങ്ങളായിട്ടുള്ള എല്ലാ ഉയർന്ന ഭക്തന്മാര്, അവരൊക്കെ ആചാര്യന്മാര്, അവരൊക്കെ പരിശുദ്ധാത്മാക്കള്, അവരൊക്കെ അംഗീകരിച്ചിട്ടുള്ളതാണ് അല്ലെ. അവരൊക്കെ എപ്പോഴും ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു അല്ലെ. എല്ലാവരും അംഗീകരിക്കും അല്ലെ. പിന്നെ നമുക്കൊക്കെ അംഗീകരിക്കാൻ എന്താണ് പ്രയാസം? എന്നാൽ ചില സമ്പ്രദായക്കാർ അവര് ശ്രീമദ് ഭാഗവതത്തെ തന്നെ തൊടില്ല. ശ്രീമദ് ഭാഗവതത്തില് കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് സത്യം പൂർണ്ണമായിട്ടും മനസ്സിലാക്കുന്നു അല്ലെ. വിവരിക്കുന്നു. ഭഗവാന്റെ ലീലകളെ കുറിച്ചും അല്ലെ ഭഗവാന്റെ രൂപത്തെക്കുറിച്ചും ഒക്കെ വർണ്ണിക്കുന്നു. എന്നാൽ ഓരോരോ സമ്പ്രദായത്തിലുള്ളവര് ഈ ശ്രീമദ് ഭാഗവതത്തെ ഒന്നും തൊടില്ല. അവര് വേദങ്ങളും പുരാണങ്ങളും ഇതൊക്കെ വെച്ചുകൊണ്ട് തന്നെ
അവരുടെ ആ ഫിലോസഫിയൊക്കെ പ്രചരിപ്പിക്കുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, എല്ലാ വേദാന്ത സൂത്രം എല്ലാറ്റിന്റെയും സത്ത്, എല്ലാ വേദങ്ങളുടെയും സത്ത്, എല്ലാ ഉപനിഷത്തുക്കളുടെയും എല്ലാറ്റിന്റെയും സത്താണ് ശ്രീമദ് ഭാഗവതം അല്ലെ. ഇതിലും വേറെ ഒന്ന് വേണ്ട എന്ന് പറയുന്നു. പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു, ലോകത്തിലുള്ള എല്ലാ ഗ്രന്ഥങ്ങളും എല്ലാം നശിച്ചോട്ടെ, എന്നാലും യാതൊരു പ്രശ്നമില്ല, ശ്രീമദ് ഭാഗവതം ഇത് ഒന്ന് മതി ഈ ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഉദ്ധരിക്കാനായിട്ട്, എല്ലാവർക്കും കൃഷ്ണപ്രേമം ലഭിക്കാനായിട്ട്, എല്ലാവർക്കും പരിശുദ്ധ ഭക്തി ലഭിക്കാനായിട്ട് ഈ ഒരേ ഒരു ഗ്രന്ഥം ശ്രീമദ് ഭാഗവതം മതി എന്ന് ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദ് പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ ശ്രീമദ് ഭാഗവതം ചൊല്ലുമ്പോൾ നമുക്ക് അതിന്റെ ഛന്ദസ് അറിയില്ല, അതിന്റെ മീറ്റർ അറിയില്ല, അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. എന്താണ് ഭഗവാനെ കുറിച്ച് വർണ്ണിക്കുന്നതാണ് അല്ലെ. അതിലെ അപ്പോ അതിന്റെ ശ്രുതിയോ അതിന്റെ ഛന്ദസ്സോ ഇതൊന്നും പ്രശ്നമല്ല അല്ലെ. നമ്മുടെ ഭാവഗ്രഹി ജനാർദ്ദനാണ് ഭഗവാൻ, നമ്മുടെ ഭാവമാണ് നോക്കുക അല്ലെ. അപ്പൊ ഇത് നമുക്ക് യാതൊരു യോഗ്യതയും ഉണ്ടാവില്ല. എന്നാൽ ശ്രീമദ് ഭാഗവതം അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, പവിത്രമായിട്ടുള്ളതാണ്. അത് നമ്മളെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കും അല്ലെ, നമ്മളിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് സാധിക്കും. ഇവിടെ രണ്ടുമൂന്ന് ഉദാഹരണങ്ങൾ പറഞ്ഞു. അത്യന്തം മോശപ്പെട്ടതിൽ നിന്നും ശ്രേഷ്ഠമായതിനെ പടിപടിയായി അഭിവൃദ്ധിപ്പെടുത്തുക മഹാചിന്തകന്മാരുടെ യോഗ്യതയാകുന്നു. വിവേകമതികൾ വിഷസംഭരണിയിൽ നിന്നും അമൃതത്തെ വീണ്ടെടുക്കുകയും അശുദ്ധമായ സ്ഥലത്തു നിന്നും ശേഖരിച്ച കാഞ്ചനത്തെ അംഗീകരിക്കുകയും അപ്രസിദ്ധ കുടുംബത്തിൽ നിന്നുള്ള സദ്ഗുണ സമ്പന്നരും യോഗ്യരുമായവരെ പത്നിയായി സ്വീകരിക്കുകയും തൊട്ടുകൂടാത്തവരെയും തോണ്ടിക്കൊണ്ടാത്തവരുമായ ജാതികളിൽ നിന്നുള്ള അധ്യാപകൻ അഥവാ വ്യക്തിയിൽ നിന്ന് ഉചിതമായ ശിക്ഷണങ്ങൾ സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്നുവെന്ന് തറപ്പിച്ച് പ്രസ്താവിക്കപ്പെടുന്നു. നമുക്കറിയാം ആ പാലാഴി കടഞ്ഞപ്പോൾ അല്ലെ, ആദ്യം വിഷമാണ് വന്നിട്ടുള്ളത് അല്ലെ, പിന്നീടാണ് അമൃത് കിട്ടിയത്. ഇവിടെ പറയുന്നു വിഷസംഭരണിയിൽ നിന്ന് അമൃത് വീണ്ടെടുക്കുന്നത് അല്ലെ. പിന്നെന്താണ് അശുദ്ധമായ സ്ഥലത്ത് നിന്ന് കാഞ്ചന, സ്വർണ്ണ ഖനികളൊക്കെ ഉണ്ടാവും അല്ലെ വിദേശങ്ങളിലൊക്കെ. അവിടെ നിന്നൊക്കെ അത് ആ മലയുടെയും ചളിയുടെയും ഒക്കെ അടിയിൽ പോയിട്ട് കുഴിച്ചിട്ടൊക്കെയാണ് എടുക്കുക അല്ലെ. അപ്പൊ അങ്ങനെ അശുദ്ധമായ സ്ഥലത്ത് നിന്ന് ശേഖരിച്ച് കാഞ്ചനത്തെ അംഗീകരിക്കും. അപ്രസിദ്ധമായ കുടുംബത്തിൽ ആ സദ്ഗുണ സമ്പന്ന യോഗ്യതയൊക്കെയുള്ളവരെ പത്നിയായിട്ട് സ്വീകരിക്കുന്നു. അവരുടെ കുടുംബ മഹാത്മ്യം, കുടുംബ പാരമ്പര്യം അതൊന്നും നോക്കാതെ തന്നെ അവരുടെ ആ സ്വഭാവം അതൊക്കെ നോക്കിയിട്ട് പത്നിയായി സ്വീകരിക്കുന്നു. പിന്നെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൊത്താത്തവർ, അവരൊക്കെ അധ്യാപകരായിട്ട് അവരിൽ നിന്നൊക്കെ ശിക്ഷണങ്ങള് സ്വീകരിക്കുന്നു അല്ലെ. അപ്പൊ ചൈതന്യ മഹാപ്രഭു തന്നെ പറയുന്നു, ഒരു ശൂദ്രനാണോ ബ്രാഹ്മണനാണോ ഇതൊന്നല്ല പ്രശ്നം അല്ലെ. അവർക്ക് കൃഷ്ണ തത്വം അറിയോ, കൃഷ്ണ ഭഗവാനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ അവർക്ക് പറഞ്ഞു തരാൻ പറ്റും, അവരാണ് യഥാർത്ഥ ഗുരു എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെയുള്ള ആ ജാതി ഇതൊന്നും ജാതീയമായ വേർതിരിവൊന്നും ഇല്ലാത്ത അങ്ങനെ അധ്യാപകരെയൊക്കെ തിരഞ്ഞെടുക്കുന്നത്, അവരിൽ നിന്ന് ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുന്നൊക്കെ ചെയ്യുന്നുവെന്ന് തറപ്പിച്ച് പ്രസ്താവിക്കുന്നു. സർവ്വയിടങ്ങളിലുമുള്ള സകലമാന ജനങ്ങൾക്കുള്ള നീതിശാസ്ത്രപരമായ ചില നിർദ്ദേശങ്ങളാണ്. ഇതിന് അപവാദമായി ഒന്നും തന്നെയില്ല. എന്നാൽ ഒരു ദിവ്യൻ സാമാന്യ വ്യക്തിയുടെ തലത്തിൽ നിന്നും അത്യന്തം ഉന്നത തലത്തിലാകുന്നു. പരമഭഗവാന്റെ ദിവ്യമായ നാമങ്ങളെയും കീർത്തികളെയും വ്യാപിപ്പിക്കുന്നതിനാൽ അദ്ദേഹം പരമദിവ്യത്വം പുരുഷന്റെ അത്യുന്നത ഭഗവാനെ മഹാത്മ്യപ്പെടുത്തുന്നതിൽ സദാ ലീനമായിരിക്കുന്നു. മഹാത്മ്യങ്ങളെ കുറിച്ചൊക്കെ വർണ്ണിക്കാൻ വേണ്ടിയിട്ട് അല്ലെ, അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ, ശ്രവണം, പിന്നെ കീർത്തനം, ഭഗവാനെ കുറിച്ച് കീർത്തിക്കുക. അതാണ് 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ അല്ലെ. അതിനെ കുറിച്ചിട്ട് അംബരീഷ് മഹാരാജാവ് ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കാനും നമ്മുടെ നാവുകൾ ഭഗവാന്റെ ആ ലീലകളെ കുറിച്ച് വർണ്ണിക്കാനും ഒക്കെ അതിനെ കുറിച്ചിട്ട് ആ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു. സവേ മന കൃഷ്ണ പദാരവിന്ദ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണൻ കരോ ഹരിർ മന്ദിരമാർജനാദിഷു ശ്രുതിം ചകാരാച്യുത സത്കതോദേ മുകുന്ദലിംഗാലയ ദർശന ദൃശു തത്പ്രത്യഗാത്ര സ്പർശേംഗ സംഗമ ഗ്രാണം ച തത്പാദ സരോജ സൗരഭം
ശ്രീമത് തുളസ്യാരസനം തദർപ്പിത പാദോ ഹരേ ക്ഷേത്രപദാനുസർപ്പണ ശിരേ ഋഷികേശപദാഭിവന്ദനം കാമം ച ദാസ്യേനതു കാമകാമ്യയാ യഥോത്തമ ശ്ലോക ജനാശ്രയാരതി. അപ്പോ അംബരീഷ് മഹാരാജ് തന്റെ ഓരോരോ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ആ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനായിട്ട് ഉപയോഗിച്ചതിനെ കുറിച്ചിട്ടാണ് ഇവിടെ വിവരിക്കുന്നത് അല്ലെ. അപ്പോ എന്താ പറയുന്നത്, സവീമന കൃഷ്ണ പദ, അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ അല്ലെ. സവീമന കൃഷ്ണ പദാരവിന്ദ വാചാംസി വൈകുണ്ഠ ഗുണാന്ന് പറഞ്ഞു. ഭഗവാന്റെ ഗുണഗണങ്ങൾ ചൊല്ലാനായിട്ട് തന്റെ ആ വാക്കുകൾ ഉപയോഗിച്ചു. വാചാംസി വൈകുണ്ഠ ഗുണാന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ആ സത്കഥകൾ കേൾക്കാനായിട്ട് തന്റെ കാതുകളെ ഉപയോഗിച്ചു. പിന്നെ തന്റെ കൈകൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ വൃത്തിയാക്കുന്നത്, പൂജകൾ ചെയ്യുന്നതിനായിട്ട് ഉപയോഗിച്ചു. അങ്ങനെ ഓരോരോ ഇന്ദ്രിയങ്ങളും ശ്രീമത് തുളസി അരസനം തകർപ്പിൽ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ തുളസി രചിക്കുന്നതിന് അവനെ ഉപയോഗിച്ചു. ഭഗവത് പ്രസാദം കഴിക്കുന്നതിന്, പിന്നെ ആ ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചിട്ടുള്ള ആ താമരപ്പൂക്കള് വാസനിക്കുന്നതിനായിട്ട് മൂക്കിനെ ഉപയോഗിച്ചു. പിന്നെ തന്റെ കണ്ണുകള് ആ ഭഗവാന്റെ വിഗ്രഹങ്ങൾ ദർശിക്കുന്നതിനായിട്ട്, തന്റെ ശിരസ് ഭഗവാന്റെ മുന്നിൽ നമിക്കുന്നതിനായിട്ട്, തന്റെ പാദങ്ങൾ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, അങ്ങനെ എല്ലാ തരത്തിലും തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തില് ഉൾപ്പെടുത്തിയിട്ടുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനെ കുറിച്ച് കേൾക്കുക അല്ലെ, അത് പ്രധാനപ്പെട്ടത് കേൾക്കുകയാണ്, ശ്രവണം അല്ലെ. നമ്മൾ പഠിച്ചു പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം സുഖദേവ ഗോസ്വാമിയിൽ നിന്ന് കേൾക്കുകയാണ് ഉണ്ടായത് അല്ലെ. ആ ദുന്ദുകാരി 7 ദിവസം ആ ഗോകർണനിൽ നിന്നും കേൾക്കുകയാണ് ഉണ്ടായത് അല്ലെ. ദുന്ദുകാരി അത്രയും പ്രേതത്തിന്റെ അവസ്ഥയിൽ ഉണ്ടായിരുന്നതാ അല്ലെ. നമുക്കൊക്കെ ശരീരം കിട്ടി അല്ലെ. ഇന്ന് കലിയുഗത്തിലുള്ള ജനങ്ങളൊക്കെ അത്രയും ആ പ്രേതത്തിന് ആ പ്രേതാവസ്ഥയിൽ, ശരീരമില്ലാത്ത അവസ്ഥയിലുള്ള അതിനേക്കാളും മോശപ്പെട്ട രീതിയിലാണ് ജീവിക്കുന്നത് അല്ലെ. അവർക്കൊന്നും സപ്താഹങ്ങൾ നടക്കുന്നിടത്തോ ശ്രീമദ് ഭാഗവത കഥകൾ നടക്കുന്നതോ അതിനൊന്നും അവർക്ക് യാതൊരു താല്പര്യമില്ല അല്ലെ. ഭഗവത്ഗീത ക്ലാസ്സുകൾ നടക്കുന്നിടത്തോ ഒന്നിനും താല്പര്യമില്ല അല്ലെ. ഫ്രീ ആയിട്ട് നടത്തുന്നു ISKCON ബാംഗ്ലൂർ ഭഗവത്ഗീത ക്ലാസ്, 18 ദിവസത്തെ ക്ലാസ് ഇന്നലെ മുതൽ തുടങ്ങി അല്ലെ. അവർക്കൊക്കെ അതില് ടേസ്റ്റ് കുറവാണ്. അവർ ചിലപ്പോൾ ആദ്യം വന്നിട്ട് നോക്കും, പിന്നെ 2ാമത്തെ ദിവസം എല്ലാവരും എക്സിറ്റ് ആവും. എന്താണ്, അവർക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോടൊന്നും അവർക്ക് അത്ര ടേസ്റ്റ് ഇല്ല അല്ലെ. അവർ മറ്റുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നു അല്ലെ. പിന്നെ ഇതിൽ തന്നെ നമ്മൾ പുറപ്പെട്ടുള്ള പ്രഭാതത്തിൽ തമോ ഗുണത്തിൽ അല്ലെ, അവർ കഴിക്കുന്ന ഭക്ഷണവും അവരുടെ ജീവിത രീതി അതൊക്കെ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഈ സത്വഗുണത്തിലുള്ള കാര്യങ്ങൾ, ശുദ്ധ സത്വഗുണത്തിലുള്ള കാര്യങ്ങളൊന്നും അവര് സ്വീകരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല അല്ലെ. ഇപ്പൊ വളരെ പ്രഭാതർ പറയും, അൺഫോർച്ചുനേറ്റ് ഇത്രയും സൗകര്യങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടും ആർക്കും താല്പര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ചും നാമം, രൂപം, ലീലകൾ ഇതിനെ കുറിച്ചും ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചും ഭക്തിയുടെ സേവനങ്ങളെ കുറിച്ചൊക്കെ വർണ്ണിക്കുന്നതുകൊണ്ട് ശ്രീമദ് ഭാഗവതം അത്രയും മഹത്തരമാണ് അല്ലെ. നമ്മൾ പഠിക്കും ഇനി ഓരോരോ സ്കന്ധങ്ങളായിട്ട് എടുക്കുമ്പോൾ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകള്, വൃത്രാസുരന്റെ പ്രാർത്ഥനകള്, അങ്ങനെ ഓരോ സ്കന്ധം, കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ, അങ്ങനെ അനേകം ഭഗവാന്റെ ഭക്തൻ നേരത്തെ ചൊല്ലിയിട്ടുള്ള അംബരീഷ് മഹാരാജാവിന്റെ, അങ്ങനെ അനേകം ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ, ഭീഷ്മ പിതാമഹന്റെ പ്രാർത്ഥന, അങ്ങനെ എല്ലാ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ പ്രാർത്ഥനകളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് പ്രാർത്ഥനകളൊന്നും ചൊല്ലാനായിട്ട് അറിയില്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആ മഹാഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലാം. ഉത്തരയുടെ പ്രാർത്ഥന, അങ്ങനെ അനേകം പ്രാർത്ഥനകൾ ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും അങ്ങനെ. അപ്പൊ അങ്ങനെ നമുക്കും നമുക്ക് യാതൊരു യോഗ്യതയും ഉണ്ടായില്ല, എന്നാൽ ആ പരിശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനകൾ നമുക്ക് അതും ഭഗവാനായിട്ട് നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ ശ്രീമദ് ഭാഗവതം എല്ലാം മുഴുവനായിട്ടും അത്രയും അമൂല്യമായിട്ടുള്ളതാണ്. ഇവിടെ പറയുന്നത് ലോകത്തിന്റെ ദുഷിച്ച അന്തരീക്ഷം പവിത്രമാക്കുന്നു. അനന്തരം അതീതര സാഹിത്യങ്ങളായ ശ്രീമദ് ഭാഗവതം പോലുള്ള പ്രചരിപ്പിക്കുന്നതിന്റെ ഫലമായി ജനങ്ങൾ അവരുടെ നടപടികളിൽ സുബുദ്ധിയുള്ളവരായിത്തീരുന്നു. ശ്രീമദ് ഭാഗവതത്തിലെ ഈ സവിശേഷ പദ്യ ശകലത്തിന്റെ ഈ പ്രത്യേക വ്യാഖ്യാനം തയ്യാറാക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു പ്രതിസന്ധിയുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ, ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായി അല്ലെ. പണ്ടൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? അവരൊക്കെ ഈശ്വരാവബോധമുള്ള അന്തരീക്ഷത്തിലാണ് ജീവിച്ചിരുന്നത് അല്ലെ. എന്നാൽ ഇപ്പം ഇങ്ങനെ കാലം പുരോഗമിച്ചു വരുമ്പോൾ അവരൊക്കെ തമോ ഗുണത്തിലും രജോ ഗുണത്തിലൊക്കെ ആയി അല്ലെ. അപ്പൊ കൂടുതൽ സമ്പത്ത് നേടണം, മറ്റുള്ള രാജ്യങ്ങളെ ആക്രമിക്കണം, അങ്ങനെയുള്ള വിചാരങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടാവുന്നു അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് എവിടെ നോക്കിയാലും കാണാം അല്ലെ, യുദ്ധങ്ങളും പ്രശ്നങ്ങളും തന്നെ ആയിരിക്കും എല്ലായിടത്തും.
അപ്പൊ ഇന്നത്തെ കാലത്ത് സമാധാനം ഇതൊക്കെ ലഭിക്കണ്ടെങ്കിൽ എന്താണ് പറയുന്നത്? ഈ യുഗത്തിലെ ദുഷിച്ച അന്തരീക്ഷത്തിൽ പരമപുരുഷനായ പരമഭഗവാന്റെ നാമത്തെയും യശസ്സിനെയും പ്രകീർത്തിക്കുന്നത് നിർത്തലാക്കാൻ ഒരു ഭാഗം ജനങ്ങളുടെ ക്രമനിബദ്ധമായ പ്രചാരണ സമിതി തന്നെയുണ്ട്. ആകയാൽ അഖില ഭുവനവും ശ്രീമദ് ഭാഗവത സന്ദേശങ്ങളെ പ്രചരിപ്പിക്കേണ്ടത് ഒരു മഹത്തായ ആവശ്യം തന്നെയാണ്. സ്പൃഹണീയമായ സമാധാനം ലോകത്തിൽ നിലവിൽ വരുത്താനും സർവ പരമശ്രേഷ്ഠമായ നന്മ പ്രചരിപ്പിക്കുവാനുമായി ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശങ്ങളെ ലോകം മുഴുവൻ വിസ്തരിക്കേണ്ടത് ഓരോ ഭാരതീയന്റെയും കർത്തവ്യമാവുന്നു. അപ്പോ നമ്മളൊക്കെ ഭാരതീയരാണോ? ഇപ്പൊ പ്രഭുപാദർ ഇവിടെ പറയുന്നു നമ്മുടെയൊക്കെ കർത്തവ്യം എന്താണ്? ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശങ്ങളെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കണം എന്നാണ് പറയുന്നത്. അത് ഓരോരോ ഭാരതീയന്റെയും കർത്തവ്യം. നമുക്ക് ലോകം മുഴുവനൊന്നും സാധിക്കില്ല അല്ലെ. നമുക്ക് നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ, നമ്മുടെ കുടുംബക്കാർക്ക്, സുഹൃത്തുക്കൾക്ക്, മറ്റുള്ള നമ്മളിപ്പോ ടീച്ചേഴ്സ് ഒക്കെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ അല്പ കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവായിട്ട് ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ചായിട്ട് പറഞ്ഞു കൊടുക്കാം. അപ്പൊ അങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞു വെച്ചാൽ ചിലപ്പോൾ ജോലിയൊക്കെ പോയിപ്പോയി. അങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടം. മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം, എന്നാലേ ഭഗവാനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ അവിടെ പല പ്രശ്നങ്ങളൊക്കെ വരും അല്ലെ. അപ്പൊ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പൊ നമുക്കൊക്കെ സാധിക്കുന്ന രീതിയിൽ നമ്മളും മറ്റുള്ളവർക്കൊക്കെ ഈ ശ്രീമദ് ഭാഗവതത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചും ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. അതാണ് ഒരു ഭാരതീയന്റെ കർത്തവ്യം എന്ന് പറയുന്നത്. ഈ ഉത്തരവാദിത്യ കർമ്മം തിരസ്കരിച്ചുകൊണ്ട് കർത്തവ്യം നിർവഹിക്കുന്നത് ഭാരതം പരാജയപ്പെടുക. ലോകം മുഴുവൻ പ്രക്ഷുബ്ധമായിരിക്കും. വളരെയധികം കലഹങ്ങൾ ഉണ്ടാവുകയും പ്രകാരം നിരവധി വിപത്തുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഭൂലോകത്തിലെ പ്രമുഖ വ്യക്തികളാൽ ശ്രീമദ് ഭാഗവതത്തിന്റെ അതീന്ദ്രിയ സന്ദേശം സ്വീകരിക്കപ്പെടുന്ന പക്ഷം നിശ്ചയമായും തദനുസരണമായ ഹൃദയ പരിണാമം സംഭവിക്കും. അനന്തരം സ്വാഭാവികമായി തന്നെ സാധാരണ ജനങ്ങൾ അവയെ അനുവർത്തിക്കുകയും ചെയ്യുന്നു. സാമാന്യ ജനങ്ങൾ അധികപക്ഷം ആധുനിക ജനനേതാക്കളുടെ കയ്യിലെ ഉപകരണങ്ങളാണ്. ആകയാൽ നേതാക്കളുടെ ഹൃദയത്തിൽ മാത്രം പരിവർത്തനം സംഭവിച്ചാൽ നിശ്ചയമായും വിശ്വ അന്തരീക്ഷത്തിൽ സമൂല മാറ്റം സംഭവിക്കും. പ്രഭുപാദരുടെ വലിയ ആഗ്രഹമാണ്. പ്രഭുപാദർ പറയുന്നത് എല്ലാവരും കൃഷ്ണാബോധത്തിലാവാനായിട്ട് ഭരണാധികാരികൾ കൃഷ്ണാബോധമുള്ളവരായിരിക്കണം. സുപ്രീം കോടതി ജഡ്ജി, പ്രസിഡന്റ്, പ്രധാനമന്ത്രി അങ്ങനെയുള്ളവരൊക്കെ കൃഷ്ണാബോധം ഉൾക്കൊണ്ട് ഭഗവാന്റെ പ്രിയ ഭക്തന്മാരായിട്ട് ജീവിക്കുന്നവരായിരിക്കണം അല്ലെ. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബം അവരൊക്കെ പത്മനാഭദാസന്മാരെന്ന പേരിലാണ് അറിയപ്പെട്ടത്. ഭഗവാന്റെ സേവകന്മാരെന്ന പേരിലാണ്. അല്ലാതെ ഇന്നത്തെ പോലെ കുറെ ഇതായിട്ട് വലിയ പ്രശസ്തനാവാൻ വേണ്ടിയിട്ട് മന്ത്രിയാണ് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്വയം പ്രശസ്തനാവാനല്ല, ഭഗവാന്റെ സേവകൻ അല്ലെ. അതാണ് നമ്മൾ ജീവര സ്വരൂപ കൃഷ്ണര നിത്യദാസൻ. നമ്മളൊക്കെ ഭഗവാന്റെ സെർവന്റ് ആണ്, സേവകനാണ്. അതാണ് അവരൊക്കെ കാണിച്ചു തന്നത്. പത്മനാഭദാസന്മാർ എന്ന പേരിലാണ് അറിയപ്പെട്ടില്ല അല്ലെ. അവരൊക്കെ ഭഗവാന് വേണ്ടിയിട്ട് മാറ്റിവെച്ചു. ഇന്നത്തെ ഭരണാധികാരികളെ പോലെ ഉള്ളതൊക്കെ വേറെ സ്വിസ് ബാങ്കിലും മറ്റിടത്തും അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കല്ലേ. അവര് എല്ലാം ഭഗവാനായിട്ട് അവിടെ മാറ്റിവെച്ചല്ലേ. നമ്മൾ കണ്ടു, എല്ലാവരും അത്ഭുതപ്പെട്ടു. പത്മനാഭസ്വാമിയുടെ ആഭരണങ്ങളും മറ്റുള്ള വസ്തുക്കളും അലങ്കാര വസ്തുക്കളും ഇതൊക്കെ കണ്ടിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരൊക്കെ അത്ഭുതപ്പെട്ടു പോയി അല്ലെ. എന്താണ് ഇതൊക്കെ? പണ്ടുള്ള ആൾക്കാർ കട്ടിട്ട് ഇല്ലാതാക്കിയതല്ല. അവരൊക്കെ ഭഗവാന് വേണ്ടിയിട്ടൊക്കെ സ്വരൂപിച്ചു വെച്ചിട്ടുള്ളതാ. എല്ലാം ഭഗവാന് നമ്മൾ പഠിച്ചു. യസ്മിൻ തുഷ്ടി ജഗത് തുഷ്ടി. ഭഗവാൻ സന്തുഷ്ടനാണ്, എല്ലാവരും സന്തുഷ്ടനാണ് അല്ലെ. അല്ലാതെ നമ്മൾ മാത്രം എല്ലാം പിടിച്ചടക്കാനും ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നാശങ്ങളെ ഉണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിക്കും. നമ്മൾ പഠിച്ചു ഭഗവത്ഗീതയിലൊക്കെ എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യാനായിട്ടല്ലേ. അപ്പൊ അവരൊക്കെ അങ്ങനെ ഭഗവാന്റെ സേവകന്മാരായിട്ട് ജീവിച്ചാൽ, എന്നാൽ ഇന്നത്തെ രാഷ്ട്രീയക്കാരൊക്കെ അവരൊക്കെ എങ്ങനെ സ്വന്തം നേട്ടങ്ങൾ ഉണ്ടാക്കാം, എങ്ങനെ ജനങ്ങളെയൊക്കെ കബളിപ്പിച്ചുകൊണ്ട് അവരെയൊക്കെ സ്വന്തം ഭാഗത്ത് നിർത്തിക്കാം അല്ലെ, ഇങ്ങനെ. അപ്പൊ ഇത്രയും മന്ദബുദ്ധികളായിട്ടുള്ള ജനങ്ങളാണ് അല്ലെ. ഇപ്പൊ രാത്രിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ രാത്രി തന്നെ അല്ലെ. ഇപ്പൊ പകലാണെന്ന് രാത്രി പോയിട്ട് പകലാണെന്ന് പറഞ്ഞാല് ഇപ്പൊ പകൽ തന്നെ. അപ്പൊ അങ്ങനെയാണ് ജനങ്ങള്. അവർക്കായിട്ട് യാതൊരു അഭിപ്രായം ഒന്നുമില്ല. അവർക്കൊരു ഫൗണ്ടേഷൻ ഇല്ല. അവര് ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത ഇതൊന്നും പഠിക്കുന്നില്ല. അവര് നേതാക്കന്മാരുടെ വാക്കുകളെ അത് വേദവാക്യമായിട്ട് കരുതിയിട്ട് അതുപോലെ പ്രവർത്തിക്കുന്നത് അല്ലെ. എന്താണ് സംഭവിക്കുന്നത്? അവരുടെ സർവനാശമാണ് പിന്നീട് ഉണ്ടാവുന്നത് അല്ലെ. അതിൽ പറയുന്നു, ഇവിടെ നേതാക്കളുടെ ഹൃദയത്തിലാണ് ആദ്യം പരിവർത്തനം വേണ്ടത്. അവർക്ക് പരിവർത്തനം വന്നു കഴിഞ്ഞാല് ഈ അന്തരീക്ഷത്തിൽ സമൂല മാറ്റം സംഭവിക്കും അല്ലെ. ആ നേതാക്കന്മാരും ഭക്തന്മാരെ കൃഷ്ണാബോധത്തിലുള്ളവരായാല് അവരുടെ അനുയായികളും എല്ലാം അത് ഫോളോ ചെയ്യല്ലേ. നമ്മൾ പഠിച്ചു. ആചരതേ ശ്രേഷ്ഠ
എല്ലാവരും എന്താണ് ആ ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി എന്താണോ ആചരിക്കുന്നത് അത് എല്ലാവരും ഫോളോ ചെയ്യുക അല്ലെ. അപ്പൊ ഒരു നേതാവ് ഒരു ഭക്തനായി കഴിഞ്ഞാല് മറ്റുള്ളവരും ഒക്കെ അത് അനുവർത്തിക്കും അല്ലെ, അതിനെ പിന്തുടരും. അപ്പോൾ പ്രഭുപാദർ പറയുന്നു അങ്ങനെയുള്ള ജനനേതാക്കള് അവരൊക്കെയാണ് ആദ്യം, അവരുടെ ഹൃദയത്തിലാണ് ആദ്യം പരിവർത്തനം വേണ്ടത് എന്ന് പറയുന്നു. പ്രഭുപാദർ അതിനു വേണ്ടിയിട്ട് ധാരാളം പരിശ്രമിച്ചിട്ടുണ്ട്. ധാരാളം പ്രധാനമന്ത്രിമാരെയും രാഷ്ട്രപതിമാരെയൊക്കെ സമീപിച്ചിട്ട് സ്കൂളിലൊക്കെ ശ്രീമദ് ഭഗവത്ഗീത പഠിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്, ആത്മീയ വിഷയങ്ങൾ പഠിപ്പിക്കുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചൊക്കെ അവര് പറഞ്ഞിരുന്നു അല്ലെ. എന്നാൽ അവരൊന്നും അത് അത്ര കണ്ട് ഉൾക്കൊണ്ടില്ല. എന്താണ്, അവർക്ക് പിന്നീട് കൊടി പിടിക്കാനും അവരുടെ ആ പ്രസ്ഥാനത്തിലേക്കൊന്നും ആളെ കിട്ടില്ല. എല്ലാവരും ഡിവോട്ടീസ് ആയിട്ട് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ എവിടെയാണ് ഇവിടെ സമരം ചെയ്യാനും മറ്റുള്ള ആളെ കിട്ടുക അല്ലെ. അപ്പൊ അവരൊന്നും അത് ഉൾക്കൊണ്ടില്ല. പ്രഭുപാദർ അതൊക്കെ വിട്ടു. ഇവിടെ ഇന്ത്യയിൽ അതൊന്നും സാധിച്ചില്ല. എന്നാൽ വിദേശങ്ങളിൽ പോയിട്ട് വിദേശ സർവകലാശാലകളൊക്കെ സിലബസിന്റെ ഭാഗമായിട്ട് ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതമൊക്കെ പഠിപ്പിക്കുന്നു. അപ്പോൾ അവരൊക്കെ അത് സ്വീകരിച്ചു. എന്നാൽ ഇവിടെയുള്ള ആൾക്കാർ അതിനെ എന്താണ് റിജക്ട് ചെയ്ത് അല്ലെ. അതിന്റെ ഫലമായിട്ട് തന്നെയാണ് അവരുടെ ഓരോരോ അവരുടെ അധികാരവും ഇതൊക്കെ നഷ്ടപ്പെട്ടു. അവരൊന്നും യാതൊരു വിലയുമില്ലാത്ത നിലയിലെത്തി അല്ലെ. എന്താണ്, ഭഗവാന്റെ ആ ഗ്രന്ഥങ്ങൾക്ക് യാതൊരു പ്രാധാന്യം കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അവരുടെ ആ അധികാരം കഴിയുമ്പോൾ അവരുടെ അഹങ്കാരം അതൊക്കെ ഇല്ലാതായുമ്പോൾ അധികാരത്തിൽ അഹങ്കരിച്ചു. എന്നാൽ അതൊക്കെ ഇല്ലാതപ്പോൾ ഇപ്പോ യാതൊന്നുമില്ലാതെ യാതൊരു വിലയുമില്ലാത്ത നിലയിലേക്ക് അതൊക്കെ എത്തിച്ചേരുകയുണ്ടായി അല്ലെ. അപ്പൊ ആ ഭഗവാന്റെ ഭക്തന്മാർ അവർക്ക് മാത്രമേ ഈ സമൂഹത്തെയും ലോകത്തെയും ഒക്കെ മാറ്റിയെടുക്കാൻ. അപ്പൊ അങ്ങനെയുള്ള ഭരണാധികാരികളാണ് നല്ലതെന്ന് പ്രഭുപാദയുടെ പറയുന്നു. ഇവിടെ പറയുന്നു, നിരവധി തെറ്റുകുറ്റങ്ങളും ന്യൂനതകളും ഇതിനുണ്ടെങ്കിൽ തന്നെയും ശ്രദ്ധാവിഷയത്തിന്റെ ഗൗരവത്തെ പ്രാമുഖ്യത്തിൽ സർവശക്തനായ ഭഗവാനെ മഹാത്മ്യപ്പെടുത്തിയുള്ള ആത്മാർത്ഥമായ ഉദ്യമമാകിയാൽ സമൂഹ നേതാക്കൾ നിരവധി വൈകല്യങ്ങളുള്ള ഈ ആത്മാർത്ഥ യത്നത്തെ യഥാർത്ഥമായ പ്രാധാന്യവും പ്രാമുഖ്യവും നൽകി പ്രശാന്തമായി സ്വീകരിച്ച് അംഗീകരിക്കുന്നു. എല്ലാവരും ഇതിനെ അംഗീകരിക്കുന്നു. ഒരു ഉദാഹരണമായിട്ട് പറയുന്നു, ഭവനം അഗ്നിക്കിരയാകുമ്പോൾ ഭവനവാസികൾ പുറത്തേക്ക് പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്യും. വിദേശികളായിരുന്നാലും അയൽവാസികളായ അവരിൽ നിന്നുള്ള സഹായത്തിനായി ഭാഷ അറിയില്ലെങ്കിലും സഹായ അഭ്യർത്ഥന നടത്താൻ കഴിയുകയും അഗ്നിബാധയാൽ പരിഭ്രാന്തനായ അവരുടെ ആവശ്യം വിദേശികളുടെ അതേ ഭാഷയിൽ ആശയം പ്രകടിപ്പിച്ചെല്ലാം ഉടനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിനെ തീപിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അയൽവക്കത്ത് വിദേശിയാണെങ്കിലും നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിലും നമ്മൾ അവിടെ വെച്ച് ബഹളം വെക്കുകയും അല്ലെ, കൈ കാലൊക്കെ ഉയർത്തി കാണിക്കുകയൊക്കെ ചെയ്താൽ അവർ വന്നിട്ട് തീർച്ചയായിട്ടും രക്ഷിക്കല്ലേ. അതിന് നമ്മൾ പോയിട്ട് ഇംഗ്ലീഷ് പഠിച്ചിട്ട് വന്നിട്ട് ഇനി രക്ഷിക്കാൻ പറയാനൊന്നുമില്ല അല്ലെ. അപ്പൊ ആ സിറ്റുവേഷനിൽ അവര് അപ്പോഴെ തന്നെ അവിടെ വന്നിട്ട് രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നു അല്ലെ. അതുപോലെ നമുക്ക് എന്താണ്, ഭാഷ അറിയില്ല, നമുക്ക് അതിന്റെ ഛന്ദസ് അറിയില്ലെങ്കിൽ മീറ്റർ അറിയില്ലെങ്കിൽ ഒന്നും നമ്മൾ ഇത് പാരായണം ചെയ്യുക, ഇത് ദിവസവും വായിക്കുക അല്ലെ. നിത്യം ഭാഗവത സേവയ, അത് നമ്മളെ ശുദ്ധീകരിക്കും. നമുക്ക് അതിനുള്ള ആ കഴിവ് ഭഗവാൻ തന്നെ തരും അല്ലെ. ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് അത് നമുക്ക് ഭാഷയുടെ പ്രശ്നമോ നമുക്ക് ഒന്നും ഒരു പ്രശ്നമല്ല. പ്രഭുപാദര് നമ്മുടെ ഇപ്പോഴുള്ള ഒരു മഹാരാജി പ്രഭുപാദര് ഒരിക്കല് അവിടെ സത്സംഗം നടക്കുമ്പോഴേ അദ്ദേഹത്തോട് ഇംഗ്ലീഷിൽ പറയുകയുണ്ടായി, നീ ശ്രീമദ് ഭാഗവതം എല്ലാ ദിവസവും വായിക്കണം. പക്ഷെ ആ ഡിവോട്ടിക്ക് അറിയില്ലായിരുന്നു, ഇംഗ്ലീഷ് അറിയില്ല. പ്രഭുപാദർ എന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. പിറ്റേ ദിവസം പ്രഭുപാദർ വന്നപ്പോൾ അദ്ദേഹം വേറെ ദൂരോട്ടായിട്ട് ഒളിച്ചു നിന്നു. ആ പ്രഭുപാദർ അന്വേഷിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പോയി ഒളിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. പ്രഭുപാദർ ചോദിച്ചു, എന്താ കാരണം, എനിക്ക് അങ്ങ് ഇന്നലെ എന്താ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞു. പ്രഭുപാദർ ഹിന്ദിയിൽ പറഞ്ഞു കൊടുത്തു, നീ എല്ലാ ദിവസവും ശ്രീമദ് ഭാഗവതം വായിക്കണമെന്ന് നിർദ്ദേശം കൊടുക്കുന്നു. അദ്ദേഹം ഇപ്പോൾ വലിയൊരു മഹാരാജാണ്. അദ്ദേഹത്തിന് അനേക ശിഷ്യന്മാരും ഒക്കെ ഉണ്ട്. അപ്പോ ഭാഷയൊന്നും ഒരു പ്രശ്നമില്ല. അവർക്ക് അറിയുന്ന ഭാഷ ഹിന്ദിയിൽ അവർക്ക് വിചാരം നടത്തും, ഇതൊക്കെ ചെയ്യുന്നു. അപ്പോൾ യാതൊന്നിനും ഒരു ഭാഷയും ഒരു പ്രശ്നമില്ല അല്ലെ. ഇപ്പൊ ഇസ്കോൺ ബാംഗ്ലൂരിൽ തന്നെ കൊങ്കിണി ഭാഷയിലൊക്കെ ഭാഗവതം, കൊങ്കിണി ഭാഷയിൽ ലിപിയും ശ്രീമദ് ഭഗവത്ഗീത ഒന്നും ഇല്ല. എന്നാല് അവർക്കൊക്കെ ആ ഭാഷയിലാണ് അറിയാം. അതുകൊണ്ട് കൊങ്കിണി ഭാഷയിലൊക്കെ ശ്രീമദ് ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ എന്താണ്, ഭാഷയോ ഇതൊന്നും ഒരു പ്രശ്നമല്ല. ഭഗവാനെ സംബന്ധിച്ച കാര്യങ്ങൾ നമുക്ക് വിശ്വാസമാണ് പ്രധാനം അല്ലെ. നമ്മുടെ വിശ്വാസം, നമ്മുടെ ആത്മാർത്ഥത, അത് തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതൊക്കെ ഗ്രഹിക്കാനായിട്ടും മനസ്സിലാക്കാനായിട്ടൊക്കെ സാധിക്കും. ഇന്നത്തെ കാലത്ത് ധാരാളം അശ്ലീല സാഹിത്യങ്ങളൊക്കെയാണ് എല്ലാവരും വായിക്കുന്നത്. അപ്പൊ വലിയൊരു പർപ്പട്ടാണ്. അപ്പൊ നമ്മളിത് വായിക്കാത്ത അങ്ങനെ റിജക്ട് ചെയ്യരുത്. പ്രഭുപാദർ അത്രയും കഷ്ടപ്പെട്ട് എഴുതിയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ആർക്കെങ്കിലും തിരക്കുള്ളവരുണ്ടെങ്കിൽ എക്സിറ്റ് ആവാം. നിങ്ങൾക്ക് പിന്നെ റെക്കോർഡിങ് കണ്ടാൽ മതി. നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ. അപ്പൊ പ്രഭുപാദർ അത്രയും കഷ്ടപ്പെട്ട് എഴുതിയത്. അപ്പൊ നമ്മളത് അങ്ങനെ വായിക്കാതെ വിടരുത്. ഇവിടെ പറയുന്നു, ഇന്നത്തെ കാലത്ത് എല്ലാവരും അശ്ലീല സാഹിത്യങ്ങൾ അങ്ങനെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
ഇത്തരം പരിസ്ഥിതി ശ്രീമദ് ഭാഗവതം പോലുള്ള അതീന്ദ്രിയ സാഹിത്യങ്ങൾ സാമാന്യ ജനങ്ങളുടെ ദുഷിച്ച മനസ്സിന്റെ പ്രവർത്തനങ്ങളെ ന്യൂനീകരിക്കുന്നുവെന്ന് മാത്രമല്ല, ചില ശ്രദ്ധാവിഷയം സംബന്ധിക്കുന്ന സാഹിത്യ പാരായണത്തിന് ശേഷം അവരുടെ അതിയായ ആഗ്രഹത്തിന് ഭക്ഷണവും പ്രദാനം ചെയ്യും. ഇപ്പൊ നമ്മുടെ ഇന്ന് ഇസ്കോൺ ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉച്ചക്ക് പ്രസാദം ഉണ്ടാവും അല്ലെ, ചില സ്ഥലത്തൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പോ പ്രത്യേകിച്ചും കാർത്തിക മാസമൊക്കെ വൃന്ദാവനത്തിലൊക്കെ എല്ലാ പ്രസാദവും ഫ്രീയാ, വൈകിട്ടും രാവിലെയും രാത്രിയും ഒക്കെ ഫ്രീ ആണ് ഭഗവാന്റെ. ചിലപ്പോൾ ഫീസ്റ്റ് തന്നെ ഉണ്ടാവും അല്ലെ. അപ്പോ അങ്ങനെ അതിനും പ്രസാദം കഴിക്കാനായിട്ടും കുറെ ആൾ താല്പര്യമായിട്ടൊക്കെ വരുവാൻ. അപ്പൊ അവർക്കും എന്താണ് കാരുണ്യം കിട്ടും. ഭഗവത് പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന്റെ കാരുണ്യം തന്നെയാണ്. അപ്പം സപ്താഹങ്ങൾ നടക്കുമ്പോൾ നമുക്ക് കാണാം സപ്താഹത്തിന് എന്താണ് അങ്ങനെയുള്ള ഭഗവാന്റെ പ്രസാദമൊക്കെ വിതരണം ചെയ്യും അല്ലെ. ചില ആൾക്കാരൊക്കെ അതിലാകൃഷ്ടരായിട്ടെങ്കിലും വരും അല്ലെ. അങ്ങനെയെങ്കിലും കുറച്ച് ശ്രീമദ് ഭാഗവതം കേൾക്കും. അപ്പോ അങ്ങനെ അതിന്റെ കൂടെ തന്നെ അവർക്ക് പ്രസാദവും ഒക്കെ വിതരണം ചെയ്യും. കേട്ടോ പറയുന്നു, മഞ്ഞപ്പിത്തം ബാധിച്ച ആളെ ഉദാഹരണമായിട്ട് പറയുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച ആൾക്കാർക്ക് കൽക്കണ്ടത്തിനോട് രുചി ഉണ്ടാവില്ല അല്ലെ. എന്നാൽ പിന്നെ ക്രമേണ കൽക്കണ്ടത്തിന്റെ മധുരം അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലെ. അവർക്ക് രുചിക്കാനായിട്ട് ടേസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്നു, കൽക്കണ്ടം പോലെ ഇന്ദ്രിയപൂർണാവസ്ഥയിൽ കൽക്കണ്ടം പോലെ പ്രവർത്തിക്കുന്ന ഭഗവത്ഗീത ഭാഗവത പാരായണത്തെ പ്രചാരത്തിലാക്കാൻ ക്രമനിബദ്ധമായ പ്രചാരണ സംഘടനകൾ ഉണ്ടാക്കാൻ അനുവദിക്കണം. എപ്പോൾ ജനങ്ങൾക്ക് ഈ സാഹിത്യത്തോട് അഭിരുചി ഉണ്ടാകുമ്പോൾ അപ്പോൾ സമൂഹത്തിൽ വിഷം വിളമ്പുന്ന മറ്റു സാഹിത്യങ്ങൾ താനേ ഇല്ലാതാകും. ആകയാൽ ശ്രീ നാരദനാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതത്തെ ഞങ്ങളുടെ അവതരണ രീതിയിലെ ന്യൂനതകൾ കണക്കാക്കാതെ മാനവ സമൂഹത്തെ ഏവരും സ്വാഗതം ചെയ്യണം. അപ്പൊ ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് അത്രയും പ്രധാനപ്പെട്ടതാണ്. അത് എല്ലാവരും നമ്മുടെ ഗുരുജനങ്ങള് അവരൊക്കെ സ്വീകരിച്ചിട്ടുള്ളതാണ് അല്ലെ. അവരൊക്കെ അത് ഫോളോ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മളും ആ വഴി തിരഞ്ഞെടുക്കണം അല്ലെ. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ 12, 13, 15 പറയുന്നു, സർവ വേദാന്ത സാരം ഈ ശ്രീ ഭാഗവതം ഇഷ്യതേ തത് രസാമൃതത്വസ്യ നാന്യത്യ സ്വാതി ക്വചിത്. എല്ലാ വേദാന്ത തത്വചിന്തകളുടെയും സത്തായി ശ്രീമദ് ഭാഗവത്തെ പ്രഖ്യാപിക്കുന്നു. അതിന്റെ പരിപക്വമായ അമൃതത്തിൽ നിന്നും സംതൃപ്തി അനുഭവിച്ച ഒരാൾ ഒരിക്കലും മറ്റൊരു സാഹിത്യത്തിലേക്ക് ആകർഷിക്കപ്പെടില്ല. അപ്പോൾ ശ്രീമദ് ഭഗവത്ഗീതയും ഭാഗവതം അതൊക്കെ പാരായണം ചെയ്തും കേട്ടൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് മറ്റുള്ളവർ ഒന്നും അവർക്ക് ഇഷ്ടമാവില്ല അല്ലെ. അതിലൊന്നും അവരുടെ ശ്രദ്ധ പോവില്ല. നമ്മൾ ഇന്നലെ പഠിച്ചു കാക്കയുടെ ഒക്കെ ഉദാഹരണം അല്ലെ. കാക്കയുള്ളടുത്ത് കാക്ക മാലിന്യങ്ങളാണല്ലോ, അവിടെ അരണ്യങ്ങൾ ഒരിക്കലും ആകർഷിക്കപ്പെടുകയില്ല. ആകയാൽ ശ്രീ നാരദനാൽ നിർദ്ദേശിക്കപ്പെട്ട ശ്രീമദ് ഭാഗവത്തെ ഞങ്ങളുടെ അവതരണ രീതിയിലെ ന്യൂനതകൾ കണക്കാക്കാതെ മാനവ സമൂഹത്തിലെ ഏവരും സ്വാഗതം ചെയ്തു. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദിപ്പിച്ചു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ. പ്രഭുപാദിപ്പിച്ചു.